അയ്യപ്പനാശന ഒന്നും കഴിക്കുന്നില്ലേ? എനിക്ക് വേണ്ട. അതെന്താ? ഞാൻ വയറ് നിറച്ച ആഹാരം കഴിച്ചിട്ട് വന്നതാ. എനിക്ക് വീടും കൂടി ഉണ്ടേ. കാടയുണ്ടോ? കാട ഇറച്ചി ഇല്ല സാർ. കൊക്കുണ്ടോ? കൊക്കിറച്ചി ഇല്ല സാർ. ഇവിടെ കൊണ്ടുവന്നത് മുഴുവൻ പിരിഞ്ഞിട്ട് പോരെ. കാടയും കൊക്കൊക്കെ പോരെ. അല്ല, ആശാൻ പറഞ്ഞിട്ടല്ലേ. മിണ്ടരുത്. പരശുരാമൻ കുടിച്ച എങ്ങനെയാ? എപ്പ എന്ത് പറയുന്ന ഒരു ഓർമ്മയും കാണില്ല. പരശുരാമൻ ഇനി മദ്യപിക്കണ്ട. നമുക്കൊരു വഴിക്ക് പോകാനുള്ള കുഴപ്പമാവും. എന്ത് കുഴപ്പം വരാനാ? ഈ യാത്ര നാളത്തേക്ക് മാറ്റി വെക്കും, അത്രയല്ലേ ഉള്ളൂ. ഈ കുപ്പിടുത്ത് നിറന്തലിനുണ്ടോ? പണ്ടല്ലോ. അടിയപ്പിന്നാലേ സൗകര്യം വരെ അടിച്ചോളൂ. കണ്ടോ, വലിയ പണക്കാരാന്ന് തോന്നുന്നു. എന്തൊരു തീറ്റ അതിൽ നിന്ന്. അയ്യോ, ഭയങ്കരം തന്നെ. അയപ്പായിട്ട് ഒന്ന് പിടിപ്പിക്കേ. അത് ശരിയാവില്ല രാഘവൻ നായരെ. നമുക്കൊരു തറവാട്ടിൽ ചെന്ന് കയറേണ്ടതല്ലേ? അതോർത്ത് അയ്യപ്പൻ നായർ വിഷമിക്കണ്ട. നാരായണൻ നമ്പ്യാരും അല്പസ്വല്പൊക്കെ അടിക്കുന്ന ആളാ. ഞാനെന്ന് വെച്ച ജീവനാ. ഞാൻ ചോദിച്ച ഒരാനയല്ല, തറവാട്ടിലുള്ള മുഴുവൻ ആനയും പെറുക്കിത്തരും. നോയിക്കൊള്ളൂ, എന്നെ കാണുമ്പം നാരായണൻ നമ്പ്യാർക്കുള്ള ഒരു ഒരു സന്തോഷം. തറവാട് കുറച്ച് ക്ഷയിച്ചു എന്ന് വെച്ചാ ഇവിടെ ആനയെ ചോദിച്ചു വരാൻ നിനക്ക് എങ്ങനെ ധൈര്യം ഉണ്ടായി? അല്ല, ഭാഗം കഴിഞ്ഞു എന്ന് കേട്ടതുകൊണ്ട്. കേട്ടതുകൊണ്ടാ? കുട്ടിശങ്കരനെയും ശ്രീലക്ഷ്മിയെയും വിറ്റ് ചെലവ് ചെയ്യേണ്ട ഗതികേട് ഇവിടെ ഉണ്ടായിട്ടില്ല. നിനക്ക് മേച്ചേരി തറവാട്ടിലെ ആനയെ തന്നെ വേണം, നിർബന്ധമാണോ? കൊണ്ടുപോയിക്കോളൂ, ആഗ്രഹമല്ലേ? നിറയെ കുഴിയാനകട. സർക്കാരിൽ നിന്ന് ലോൺ മേടിച്ചതാ. ആനയെ കൊണ്ടു ചെന്നില്ലെങ്കിൽ സർക്കാര്. സർക്കാരിന്റെ കാര്യം ഇവിടെ മണ്ടി പോകരുത്. അവരുടെ പരിഷ്കാരങ്ങളാ ഞങ്ങൾ ഗതികേട്ടിലെത്തിച്ചത്. സർക്കാരിന്റെ കാര്യം ഇവിടെ മിണ്ടരുതെന്ന് ആദ്യമേ പറഞ്ഞതല്ലേ? സർക്കാരിന്റെ കാര്യം ഇവിടെ ആരെ പറഞ്ഞു? ആരും പറയാതെ അങ്ങോർക്കറിയാം. പിന്നെ നമ്പ്യാർ അദ്ദേഹത്തിന്റെ ബുദ്ധിമുട്ടൊക്കെ എനിക്കറിയാം. ഓ, അതുകൊണ്ട് ആനയെ വാങ്ങി ഒന്ന് സഹായിച്ചു കളയാമെന്ന് കരുതി അല്ലേ? അല്ല, നമ്മൾ തമ്മിലുള്ള ബന്ധം വെച്ചോണ്ട് ഒരാന മിണ്ടി പോകരുത്, കടന്നു പോകാൻ മുന്നേ. ക്ഷമിക്കണം, അങ്ങക്ക് ആശാനം മനസ്സിലായില്ലെന്ന് തോന്നുന്നു. ഈ കണ്ണാടി വെച്ചു നോക്കിയാട്ടെ, ഇത് അങ്ങയുടെ പഴയ കൂട്ടുകാരനാ, ആന ചൂണ്ടി രാഘവൻ നായർ. ആന ചൂണ്ടിയായാലും പട്ടി ചൂണ്ടിയായാലും ഇവന്റെയൊക്കെ ചെലവിലാണ് ഞാൻ കഴിയുന്നത്. കടന്ന് പോടാ. തൃപ്തിയായില്ലേ? ഞാനങ്ങനെ ഒരു നടുപ്പറിയാലോ, അത് നശിപ്പിച്ചല്ലോ. ഞാനിപ്പോ എന്താ ചെയ്തേ? ഈ സർക്കാരിന്റെ കാര്യം എന്തിനാ പറയാൻ പോയെ? ഇല്ലെങ്കിൽ ആനപ്പുറത്ത് കയറി മടങ്ങി പൊക്കൂടായിരുന്നോ? ഇപ്പൊ സർക്കാരിന്റെ കാര്യം ഇവിടെ പറയാൻ പാടില്ല, മിണ്ടാൻ പാടില്ല, പാടില്ല. അത് പുതിയൊരു അറിവാ. ഇതെങ്ങനെ തിന്നും കുടിച്ചും തിന്നും കുടിച്ചും കയ്യിലുള്ള കാശ് തീരണതല്ലാണ്ട് ആനയെ കിട്ടണ ലക്ഷണമില്ലല്ലോ രാഘവൻ നായരെ. ആര് പറഞ്ഞു കിട്ടില്ല എന്ന്? നമ്മൾ ഇതും കഴിഞ്ഞ് ഇപ്പൊ തന്നെ നേരെ പെരുമ്പാവൂർക്ക് ചെല്ലുന്നു. കൃത്യം ഒരു മണിക്ക് അവിടെ ചെല്ലുന്നു. അവിടെ ബസ് സ്റ്റാൻഡിനടുത്ത് തൊട്ടടുത്ത് നല്ല ഒന്നാം തരം ഒരു ഹോട്ടലുണ്ട്. ആ കോഴിയർച്ച് കിട്ടുന്ന ഹോട്ടലിന് പേരെന്താ? ത്രിവേണി ഹോട്ടൽ. അല്ലല്ല, സ്റ്റാർ ഹോട്ടൽ. സ്റ്റാർ ഹോട്ടൽ ചാലക്കുടിയില്ലേ? അതല്ല, പെരുമ്പാവൂർ ചെന്നുള്ള സ്റ്റാർ ഹോട്ടൽ. കഴിഞ്ഞ മാസത്തിൽ നമ്മൾ ഒരുമിച്ച് പോയി കഴിച്ചല്ലേ ത്രിവേണി ഹോട്ടല്? അതെ, അത് പെരുമ്പാവൂരാണെന്ന്. സ്റ്റാർ ഹോട്ടൽ നമ്മൾ കോഴിയിറച്ചി കഴിച്ച കടയല്ലേ? അതെ, പെരുമ്പാവൂരുള്ളത്. അത് ത്രിവേണി ഹോട്ടൽ. ഇങ്ങനെ തർക്കം പറയുന്ന പരശുരാമ, നമ്മൾ കാട് ഇറച്ചി കഴിച്ച പെരുമ്പാവൂർ സ്റ്റാർ ഹോട്ടലാണ്. തർക്കം പറയണ്ട. കാട് ഇറച്ചി കഴിച്ച സ്റ്റാർ ഹോട്ടൽ തന്നെ, അത് ചാലക്കുടിയില്. ആശാന് പല കാര്യത്തിലും ഓർമ്മയില്ല എന്ന് പറയുന്ന ഇതാണ്. ഇങ്ങനെ മനുഷ്യന്റെ മുഖത്ത് നോക്കി തർക്കം പറഞ്ഞാലേ? പരശുരാമൻ എന്നോട് തർക്കിക്കണ്ട, ഞങ്ങൾ കാട് ഇറച്ചി കഴിച്ച പെരുമ്പാവൂർ സ്റ്റാർ ഹോട്ടലാണ്. നിർത്ത്, തിന്ന തിന്ന തിന്ന. ഞാൻ പറഞ്ഞു വന്ന എന്റെ ആനയുടെ കാര്യാ. അതെന്നാ പറഞ്ഞോണ്ടിരുന്നേ? നമ്മൾ ഇതും കഴിഞ്ഞ് നേരെ അവിടെ ചെന്ന് അവിടുന്ന് ഭക്ഷണം കഴിഞ്ഞ് നേരെ ചെമ്പേശ്ശേരി തറവാട്ടിലേക്ക് ചെല്ലുന്നു. അവിടെ അഞ്ച് ആനയുണ്ട്. എത്ര? അഞ്ച്. അഞ്ച്, അതിലൊന്ന് നമുക്ക് കിട്ടും. കിട്ടും രാഘവൻ നായരെ. നിങ്ങൾ പിടക്കാതിരിക്കും അയ്യപ്പനാച്ചാനെ. കിട്ടാതെ എവിടെ പോവാനാ? ഈ ആടിനെയും കോഴിനെയും മേടിക്കുന്ന മാതിരി അത്ര എളുപ്പത്തിൽ കിട്ടുന്ന സാധനമാണോ ആന? മാത്രല്ല, നമ്മുടെ കയ്യിലുള്ള കാശിനൊത്ത ആനയും കിട്ടണ്ടേ? 100,000 രൂപ. 100,000 രൂപയ്ക്ക് ഈ മാതിരി രണ്ടെണ്ണം കിട്ടും. നിങ്ങൾ കൊടുക്കുന്ന വില പറയും. 100,000 രൂപയിൽ ഒറ്റ പൈസ കുറച്ച് തരില്ല. സർക്കാരിൽ നിന്ന് ലോൺ എടുത്തതാ തിരുമേനി. 30 ദിവസത്തിനകം ആനയെ ഹാജരാക്കിയില്ലെങ്കിൽ സംഗതി കുഴപ്പമാവും. ലോൺ എടുത്ത് വല്ല ആടിനെയോ പശുവിനോ മേടിക്കണോ? ആന വാങ്ങിക്കാൻ ആര് പറഞ്ഞു? തിരുമേനി ഇവിടെ ആടിനെയും പശുവിനെയും കൊടുക്കാറുണ്ടാ. ഇറങ്ങി പോടോ. ഇനി ഒരു രക്ഷയില്ല. വേഗം അടുത്ത കേന്ദ്രത്തിലേക്ക് പോവാ. 2 മണിക്കൂർ യാത്ര ചെയ്താ നമുക്ക് തൃപ്പൂണിത്തുറത്താ. അവിടെ പാരീസ് ഹോട്ടലിൽ ചെന്ന് ഓരോ ബിരിയാണി അടിച്ച് നമ്മൾ നേരെ ചെല്ലുന്നു. അയ്യോ, അത് പാരീസ് ഹോട്ടലല്ല ആശാനെ, ആസാദ് ഹോട്ടൽ. അല്ല, ബിരിയാണി കിട്ടുന്ന പാരീസ് ഹോട്ടലാ. പാരീസ് ഹോട്ടൽ പരപ്പനങ്ങാടിയിലല്ലേ, ആസാദാണ് തൃപ്പൂണിത്തുറ. പരശുരാമൻ എന്നോട് തർക്കിക്കരുത്, ബിരിയാണി കിട്ടുന്നതല്ല പാരീസ് ഹോട്ടലാണ്. ഈ ബിരിയാണിയുടെ കാര്യത്തിൽ എനിക്ക് തെറ്റ് പറ്റൂല, അത് ആസാദ് ഹോട്ടലിലാണ്. അല്ലാതെ ആശാന്റെ
അല്ല എനിക്ക് തെറ്റ് വരില്ല. പാരീസ് പാരീസ് പാരീസ്. ഡയറി പോലെ പോലെ തലേ അടിച്ചു പൊട്ടിക്കും. എന്റെ ക്ഷമ പരീക്ഷിക്കരുത്, ഇതുകൊണ്ട് ഞാൻ ഒറ്റ വീക്ക് ചെന്നുണ്ടല്ലോ. ഇനി പോകാനൊരു സ്ഥലമില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും പോയി കുറെ പൈസ പോയത് മിച്ചം. എന്തൊരു തീറ്റ അയാള് തിന്നുകൂട്ടണേ, എന്നാ ശരീരത്തിൽ വല്ലതും കാണണ്ടേ? ആര്? ആ ആനച്ചുണ്ടി. പിന്നെ അയാള് നിങ്ങളെയും വിളിച്ചോണ്ട് നാട് മുഴുവൻ ഇറങ്ങിയതോ? അയാളെ പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല, കയ്യിലുള്ള തോക്ക് ആനയെ കിട്ടണ്ടേ? കൊറച്ച് പൈസ കൂടെ കിട്ടിയിരുന്നെങ്കിൽ. അച്ഛൻ ഇത്ര വിഷമിക്കുന്ന എന്തിനാ? ആനയെ കിട്ടില്ലെങ്കിൽ മേടിച്ച കാശ് തിരിച്ചു കൊടുത്താ പോരെ, എന്റെ മാല ഞാൻ ഓടി തന്നേക്കാം. അതുകൊണ്ട് കാര്യമായില്ലോ മോളെ, 10,000 രൂപ ഇനി ഉണ്ടാക്കണ്ടേ? എനിക്കൊരു ബുദ്ധി. പറയടി. ഞാൻ പറയട്ടെ? പറയടി. ആ തടിച്ച് എന്നെ വരുവാണെ, ഇപ്പൊ പറയാൻ മനസ്സില്ല. ഒന്ന് പറയടി. തന്ന പൈസ നമുക്ക് തിരിച്ചു കൊടുക്കണ്ട. എന്നിട്ട് നമുക്ക് ആ പൈസ എടുത്ത് ഈ പെണ്ണിന്റെ കല്യാണം അങ്ങ് നടത്താവുന്നേ. അത് ശരി. ആനയായാലും മനുഷ്യനായാലും അവർക്ക് മാസാ മാസം കാശ് കിട്ടിയാ പോരെ. ഈ ആനയ്ക്ക് പകരം നിന്റെ മരുമകനെ കൊണ്ട് എഴുന്നള്ളിക്കാൻ പറ്റുമോ? പറ്റില്ല. പിന്നെ എന്ത് മറ്റതണ്ടി പറഞ്ഞു? ആനയും കുരങ്ങും പട്ടിന് കിടന്ന് ഇവിടെ ചോദിക്കാൻ ആളുണ്ട്, മനുഷ്യൻ ഇവിടെ എങ്ങനെ കഴിയുന്നും ചോദിക്കാൻ ഇവിടെ ആരുമില്ല. ആനയെ വാങ്ങിക്കുന്നതിന് പകരം മോളെ കെട്ടിച്ചെന്ന് പറഞ്ഞ സർക്കാർ പിടിച്ച് നമ്മളെ അങ്ങ് വിഴുങ്ങോ? അയ്യോ അമ്മ, എന്തിനാ ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ? നീ പോടിയാ പുറത്ത്. ഒന്ന് പറഞ്ഞു കൊടുക്കണി മോളെ, അതിന്റെ തലക്കകത്ത് നിന്ന് കയറട്ടെ. മനുഷ്യനോട് ഭ്രാന്ത് പിടിച്ചിരിക്കുമ്പോ ഓരോന്നും. എന്നാ ഒരു കാര്യം ചെയ്യ്, ബാക്കി ഇരിക്കുന്ന കാശിനും കൂടെ ആ ആനച്ചുണ്ടിക്ക് തീറ്റി വാങ്ങിച്ചു കൊടുക്കും. ആ മേടിച്ചു കൊടുക്കും. ആ കോഴി ബിരിയാണി, ആന ബിരിയാണി, വലിയ ആനപ്പിണ്ടോ വാങ്ങിച്ചാൽ. ആ തള്ള പറഞ്ഞണ്ട, ഒറ്റടി എന്റെ മൂന്ന് കുറ്റി അടിച്ചിട്ടുണ്ട്. സാരല്ല അമ്മയല്ലേ. ചാന്ദിനി കോയി ഐറ്റംസ് നഹി കത്താ ഹെ സാബ്, അതി കുച്ച് ഫായ്ദാ നഹി സാബ്. ഇയാളി പറയുന്നത് ശരിയാണോ? അതെ സാബ്, ഈ ആന ഇപ്പൊ ഒന്നും കാണിക്കുന്നില്ല, കള്ളം പഠിച്ചുപോയി. ആ കുട്ടിയാന എല്ലാ കാര്യങ്ങളും ഭംഗിയായി ചെയ്യുന്നുണ്ട്. ഇതെപ്പോ നോക്കിയാലും ആ കൊമ്പന്റെ അടുത്ത് തട്ടിയും മുട്ടിയും മണപ്പിച്ച് നിൽപ്പാണ്. ഇതിനിവിടെ നിർത്തുന്നതുകൊണ്ട് ഒരു കാര്യമില്ല. പിന്നെ എന്തിനാ ഇതിനെ കെട്ടി വലിച്ച് ഓരോ സ്ഥലത്തും കൊണ്ടുവന്നത്? ലോറി കൂലി പോലും വേസ്റ്റ് അല്ലേ? അതെ സാബ്, ഇതിനെ ഇവിടെ നിർത്തിയിട്ട് യാതൊരു പ്രയോജനവും, നമുക്ക് ഇതിനെ അങ്ങ് വിറ്റ് കളയാം. എന്നാ പിന്നെ അങ്ങനെ ആവട്ടെ, ഇവിടെ ആകുമ്പോ ആരെങ്കിലും വാങ്ങും, കിട്ടുന്ന വിലക്കാൻ കൊടുത്തേരെ. എങ്ങോട്ട്? രാവിലെ തന്നെ പത്രം കിട്ടപ്പോ ഞാൻ വായിച്ച് അതിൽ ഓടി വന്നാ. ഇതിനുള്ളിൽ ഒന്ന് നോക്കി നോക്കി, ആനയെ കൊടുക്കാനുള്ള പരസ്യം കിട്ടിയ ഉടനെ ഇതേക്ക് ഓടി പോന്നാ ഞാൻ. വേഗം പോയി ശർത്തടി, അറിഞ്ഞ ശരി ഉടനെ പോണെന്ന്. ഇപ്പോഴാ പോയി ശർത്തടി. നിന്റെ അച്ഛൻ പറഞ്ഞിക്കാനുള്ള നേരല്ല ഷർട്ടും തോക്കി നിന്റെ കയ്യിൽ ഗൗരവം മനസ്സിലാവും. നിന്റെ അച്ഛൻ ചത്ത കാര്യല്ലേ പറഞ്ഞത്, ആനേനെ വാങ്ങണ കാര്യാ. ഈ ആളെ മറ്റേ നോക്കി വേണോ? പറഞ്ഞ പകട്ടൊന്നും ഞാനൊക്കില്ല, പക്ഷേ ഞങ്ങൾ ആദ്യമായിട്ടൊരു കച്ചവടത്തിന് വന്നാലേ തർക്കിക്കുന്നില്ല. ഞങ്ങളൊരു തുക അങ്ങോട്ട് തരും, അത് സന്തോഷമായിട്ട് സ്വീകരിക്കാം. ഇപ്പൊ നേരെ ആ കാശ് കൊടുക്കും. ഇയാൾ എന്ത് പൂരം കണ്ടാ നിൽക്കണ്ടേ, ആ കാശ് കൊടുക്കും. പിന്നെ എന്റെ ബ്രോക്കറേജ് അത് നിങ്ങളുടെ ഇഷ്ടം. ഇതാ 29,000 രൂപ ഉണ്ട്, ഇത് സന്തോഷമായിട്ട് സ്വീകരിക്കാം. ഈ തുകയ്ക്ക് നടക്കില്ല. ഈ വിലക്ക് കിട്ടില്ല, നിങ്ങൾ പോയിക്കോ. സർക്കാരിൽ നിന്ന് ലോൺ എടുത്ത കാശാണ്. സർക്കാരിന്റെ കാര്യത്തിന് ഇവിടെ പറയുന്നത്? ആനയെ കൊണ്ടുപോയി കാണിച്ചില്ലെങ്കിൽ ഞാൻ അകത്താവും. പാവം ഉള്ളേ പോകുമ്പായി. ഇതിന് സമ്മതിക്ക് സാറേ. അതെ. ഏയ് അത് ശരിയാകില്ല. എന്റെ കയ്യിൽ ഇനിയുള്ളത് 240 രൂപ 50 പൈസ. ഇതങ്ങോട്ട് വാങ്ങൂ സാറേ. വാങ്ങിക്കൂ സാറേ, പാവം കുടുംബം പോരുന്ന മനുഷ്യനാ. ശരി കൊണ്ടുപോയിക്കോളൂ. നിങ്ങൾ ലോൺ എടുത്തെന്നൊക്കെ പറയുന്നോണ്ടാ സമ്മതിക്കുന്നത്. ഇതിന്റെ ഒരു കോലം കണ്ടില്ലേ, വെള്ളം കണ്ടിട്ട് നാള് കുറെ ആയിന്ന് തോന്നണം. ബാടി ബാ. ആനയെ വാങ്ങിത്തരാന്ന് പറഞ്ഞാൽ രാഘവൻ നായർ ആനയെ വാങ്ങി തന്നിരിക്കും. നിങ്ങൾ ഉദ്ദേശിച്ചാലും കുറഞ്ഞ വിലക്ക് ആനയെ കിട്ടിയോ?
എന്റെ രാഘവൻ നായര് ഇപ്പോഴാണ് എന്റെ ശ്വാസം നേരെ വീണത്. ഇത് നല്ല ഐശ്വര്യമുള്ള ആനയാണ് അയ്യപ്പ നായര്. ഇനി നിങ്ങൾക്ക് വെച്ചടി വെച്ചടി കയറ്റാൻ. ഇതിനൊന്ന് കുളിപ്പിച്ച് മനുഷ്യക്കോലാക്കണെങ്കിൽ ദിവസം കുറെ പിടിക്കും. എന്തിനാ മനുഷ്യക്കോലാക്കണ്? അത് ആനയുടെ കോലത്തിൽ തന്നെ നോട്ടേ. താൻ അവിടെ ഇരുന്ന് പ്രസംഗിക്കാണ്ട് ഒന്നും ഒന്ന് തേച്ചു തന്നെ. അതൊന്നും എന്റെ വെളിപ്പെട്ടതല്ല, ചീഫ് പ്ലേറ്റിന് ഒരു ആനേനെ മേടിച്ചിട്ട് ഇത് തേച്ചു തരാ ഞാൻ. അതൊക്കെ പാപ്പാമാരെ വെളിപ്പെട്ടതാ. പാപ്പാനാ? വേഗം തേച്ചുകൂടിയേ, ഞാൻ നിങ്ങളെ വീട്ടിലേക്ക് ആളെ വിട്ടിരിക്കുക. ആനയെ കുളിപ്പിച്ച് ഞങ്ങൾ ഉടനെ എത്തും പറഞ്ഞിട്ട് ചെയ്തോളൂ. അധ്യേന്ദ്ര നിമിഷം പരാഗപറ്റം ഏവം ദൂർധൂര വീവം കാന്തിയേവം അധ്യേന്ദ്രബിംബം സുഖഭക്തിയാമം ഏവം ഇവം വിനായകം പ്രീതിം പ്രാപ്തി പരാഹം ഇവം വർണ്ണോ. എല്ലാവരും നിങ്ങളല്ലേ പറയണത്? ഈ ആന ആണാണോ പെണ്ണാണോ? ഇത് പിടിയാനേ മോളെ, ആണാണെങ്കിൽ കൊമ്പ് കാണില്ലേ? ഇത് കൊമ്പല്ലേ അച്ഛാ. ഏയ് ഇത് പല്ല. എല്ലാ പിടിയാനകൾക്കും ഇതുപോലെ ഉണ്ടാവും. കൊമ്പനാനയാണെങ്കിൽ വലിയ കൊമ്പുണ്ടാവും. ഇവിടെ പേരെന്താ അച്ഛാ? അയ്യോ അച്ഛൻ അത് ചോദിച്ചില്ലോ മോളെ. നമുക്ക് പുതിയ പേരിട്ടാ? അത് തന്നെ. നോക്കൂ നോക്കൂ. നോക്കിക്കൊണ്ടല്ലേ ഇരിക്കണേ. മരിച്ചു പോയ എന്റെ അമ്മയുടെ പേരിടാ, നാരായണിയമ്മന്ന്. ആനയെ കാണുമ്പോഴെങ്കിലും എനിക്ക് എന്റെ അമ്മയൊന്നും ഓർക്കാലോ. അതൊക്കെ പഴഞ്ച പേരല്ലേ മേ, നമുക്ക് നല്ലൊരു പേരിടാം അല്ലേ അച്ഛാ? മോള് എന്നൊരു നല്ല പേര് പറ. അതൊന്നും ആനക്ക് വെച്ച പേരല്ലാന്ന്. വേറെ വല്ലതും ഉണ്ട്? രതി അഗ്നിഹോത്രി. എന്തുഹോത്രി? രതി അഗ്നിഹോത്രി എന്ന്. അയ്യപ്പ നായർക്ക് വല്ലതും മനസ്സിലായോ? വല്ല കുഴപ്പമുണ്ടാവും തോന്നുന്നത്. ഇങ്ങനത്തെ വൃത്തിയായ ഭാഷയൊക്കെ പറയുന്നേ. തറവാട്ടി പറഞ്ഞ പെമ്പിള്ളേർക്ക് പറയാൻ പറ്റിയ ഭാഷയാണ്. ചേച്ചി എന്റെ കയ്യിൽ നല്ലൊരു പേരുണ്ട്, മിസ് ഫമീല. നല്ല പേരുകളെല്ലാം പറയാം. മനുഷ്യനും ഇവിടെ ഒന്നോട്ടോ. മോളെ നിനക്ക് ഞാൻ എന്ത് പേര് ഇടണ്ടേ? നോക്കൂ ഞാനൊരു പേര് പറയട്ടെ. എന്നാ പറ. ശ്രീവിദ്യ. എന്താ? ശ്രീവിദ്യ. ശ്രീവിദ്യ. സമ്മതിച്ചു തന്നിരിക്കുന്നു. ഈ ആനയ്ക്ക് പറ്റിയ പേര് തന്നെ ശ്രീവിദ്യ. ചേച്ചി നല്ല പേര്, സമ്മതിച്ചിരിക്കുന്നു. ഞാനും ആ പേര് പറയണമെന്ന് എന്നെ വിചാരിച്ചില്ല.